ഗുഡ് മോർണിംഗ് ആൻഡ് വെൽക്കം ടു വർത്തമാനം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്രവാർത്തകൾ. ഗാസ യുദ്ധത്തിൻ്റെ ഏറ്റവും പുതിയ വാർത്ത ഇന്ന് പത്രലോകം തരുന്നത് 24 മണിക്കൂർ നീണ്ടു നിൽക്കാൻ പോകുന്ന വെടിനിർത്തലിനെ സംബന്ധിച്ച ആശ്വാസ സൂചകമായ വാർത്തയാണ്. മലയാള മനോരമ അതിൻ്റെ ആശ്വാസം ധ്വനിപ്പിക്കുന്ന രീതിയിൽ തന്നെ അത് ലീഡ് വാർത്തയാക്കിയിട്ടുണ്ട്. 24 മണിക്കൂർ വെടിനിർത്തലിൻ്റേതായ 24 മണിക്കൂർ ലീഡാക്കിക്കൊണ്ട് മനോരമ പറയുന്നത് കാണുക. ഹമാസിൻ്റെ വാഗ്ദാനം അവർ തന്നെ ലംഘിച്ചു എന്ന് ഇസ്രയേൽ ആക്ഷേപിക്കുമ്പോഴും 24 മണിക്കൂർ വെടിനിർത്തലിന് ഇസ്രയേൽ സമ്മതിക്കുന്നു. ലോക സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി വാർത്തയുടെ വിശദാംശങ്ങൾ ഗാസയിൽ നിന്ന് മനോരമ നമുക്ക് ഇപ്രകാരം തരുന്നു. മാനുഷിക പരിഗണനയിൽ ഇസ്രയേൽ പ്രഖ്യാപിച്ച 24 മണിക്കൂർ വെടിനിർത്തലിനോട് ഹമാസ് അനുകൂലമായി പ്രതികരിച്ചതോടെ ഗാസയിൽ തൽക്കാലത്തേക്ക് വെടിവെച്ച് നിലച്ചു. എന്നാൽ 1000-ലേറെ പേരുടെ മരണത്തിനിടയാക്കിയ ഇസ്രയേൽ പാലസ്തീൻ സംഘർഷം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങളിൽ കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിരിക്കുന്നില്ല. ആദ്യം പന്ത്രണ്ട് മണിക്കൂർ വെടിനിർത്തലിനാണ് ഇസ്രയേൽ സമ്മതിച്ചത്. US നേതൃത്വത്തിൽ 7 രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ പാരീസിൽ യോഗം ചേർന്ന് അഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് വെടിനിർത്തൽ 24 മണിക്കൂർ ദീർഘിപ്പിക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചത് എന്നും ഈ വാർത്തയിൽ പറയുന്നു. ലോക നിലവാരത്തിലുള്ള മുസ്ലിങ്ങൾക്ക് ഇന്ന് ചെറിയ പെരുന്നാളാണ്. പെരുന്നാളിൻ്റെ ഇടവേള 24 മണിക്കൂർ യുദ്ധം നിർത്തിവെക്കുന്നു ഗാസ സ്ട്രിപ്പിൽ എന്നാണ് ഈ വാർത്ത നമ്മോട് പറയുന്നത്. 20 ദിവസം പിന്നിടുകയാണ് യുദ്ധത്തിൻ്റെ. അങ്ങനെ പിന്നിടുമ്പോൾ ഗാസയിലെ മരണസംഖ്യ 1100 കവിഞ്ഞിരിക്കുന്നു. 2012 ഏറ്റുമുട്ടലിൽ ഇത് 1400 വരെ ആയിട്ടുണ്ട്, രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. എന്നാൽ 1100 പാലസ്തീനികൾ വധിക്കപ്പെട്ടപ്പോൾ മരിച്ച ഇസ്രയേലികളുടെ അംഗസംഖ്യ 40 ആണ്. വെറും 40, അതിൽ 38 പേരും സൈനികരുമാണ്. 38 സൈനികരടക്കം 40 പേർ ഇസ്രയേലി പക്ഷത്തും മരിക്കുമ്പോൾ അതിൻ്റെ എത്രയോ ഇരട്ടി 1100-ലധികം ആളുകളാണ് ഗാസ സ്ട്രിപ്പിൽ മരിച്ചു വീണ പാലസ്തീനിൻ്റെ ആളുകൾ എന്ന വാർത്ത നമ്മെ തേടിയെത്തുന്നു ഇന്ന് പ്രധാന വാർത്തയിലൂടെ, മനോരമയിലൂടെ. ഒപ്പം മനോരമ ഉചിത ഭംഗിയോടെ ഈ റമദാൻ മാസത്തിൽ ചെറിയ പെരുന്നാളിൻ്റെ ദിനത്തിൽ മാർപ്പാപ്പ എന്താണ് ലോകയുദ്ധങ്ങളെക്കുറിച്ച്? ലോകത്തെ ഇറാഖിൽ യുദ്ധം നടക്കുന്നു, യുക്രൈനിൽ യുദ്ധം നടക്കുന്നു, ഗാസയിൽ യുദ്ധം നടക്കുന്നു. മാർപ്പാപ്പ പറയുന്നത് കാണുക. സഹോദരന്മാരെ, സഹോദരികളെ, യുദ്ധമരുത്, ഒരിക്കലും അരുത്. ഭാവിയെക്കുറിച്ചുള്ള, ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ നഷ്ടമാകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എൻ്റെ ഹൃദയത്തിൽ തൊട്ടുള്ള അപേക്ഷയാണിത്. യുദ്ധം എല്ലാം നഷ്ടമാക്കുന്നു, സമാധാനമൊന്നും നഷ്ടപ്പെടുന്നില്ല. ദയവായി ഇനിയൊരു യുദ്ധം അരുത്, യുദ്ധമരുത് സഹോദരന്മാരെ, യുദ്ധമരുത് സഹോദരികളെ എന്ന് വിലപിക്കുന്നു മാർപ്പാപ്പ. ആ വാർത്ത മലയാള മനോരമ പ്രധാന വാർത്തയ്ക്കൊപ്പം ഇന്ന് തന്നിരിക്കുന്നു. മനോരമ വാർത്തകൾ നന്നായി തരുമ്പോഴും ഹമാസും ഇസ്രയേലി സൈന്യവും തമ്മിലുള്ള യുദ്ധത്തിൽ ആരാണ് ആക്രമണകാരി, ആരാണ് പ്രതിരോധ രംഗത്തുള്ളത്, അതേ സംബന്ധിച്ച് മനോരമയ്ക്ക് ഒരു മാവിനായി സ്വഭാവമാണുള്ളത്, അവിടെയുമില്ല ഇവിടെയുമില്ല എന്ന നിലയ്ക്കാണ്. അതിനകത്ത് അവർ പറയുന്നത് ഹമാസ് അനുകൂലമായി പ്രതികരിച്ചതോടെ 24 മണിക്കൂർ എന്ന നിലയ്ക്ക് പറയുമ്പോൾ യുദ്ധത്തിന് ഇസ്രയേലിനൊപ്പം തുല്യ പങ്കാളിയാണ് ഹമാസ് എന്നുകൂടി പറയുന്നു പാലസ്തീനിയൻ കോസ്. പാലസ്തീനിയൻ ആളുകളുടെ ദുഃഖം, വേദന, വേർപാട് ഇതൊക്കെ അംഗീകരിക്കാൻ ഇപ്പോഴും രാജ്യമില്ലാത്ത ഒരു ജനതയുടെ പാരവശ്യം അംഗീകരിക്കാൻ ഇപ്പോഴും ഏതായാലും മനോരമയും ആ അർത്ഥത്തിൽ തയ്യാറല്ല. അത് മനോരമ തുല്യം തുല്യം എന്ന നിലയ്ക്കാണ് ഇതിനെ കാണുന്നത്. അതുകൊണ്ടും തീർന്നില്ല മനോരമയുടെ ഉൾപേജിൽ നിന്ന് മറ്റൊരു വാർത്തയുണ്ട്. ആ വാർത്ത ഭാരതത്തിൽ 500,000 ജിഹാദികൾ ഇറാഖിൽ നടക്കുന്ന വിശുദ്ധ യുദ്ധത്തിൽ പങ്കെടുക്കാൻ സുന്നി ജിഹാദികൾ തയ്യാറെടുക്കുന്നതിൻ്റെ വാർത്ത ഉൾപേജിൽ ഇന്ന് മനോരമ തന്നിരിക്കുന്നു. ഇക്കാര്യത്തിൽ ഹമാസ് ഇസ്രയേൽ ഡൈക്കോട്ടമിയിൽ മനോരമ അവിടെയുമില്ല ഇവിടെയുമില്ല എന്ന നിലപാടെടുക്കുമ്പോൾ സിറാജ് എന്ന പത്രം കാണുക. ആക്രമണം ശക്തമാക്കി ഇസ്രയേൽ, ഹമാസ് വെടിനിർത്തലിന്. ഹമാസ് വെടിനിർത്തലിന് വൈകിച്ചത് കൊണ്ടാണ് 24 മണിക്കൂർ വെടിനിർത്തൽ വൈകിയത് എന്ന് മനോരമ വിലപിക്കുമ്പോൾ സിറാജ് എന്ന പത്രം, ന്യൂനപക്ഷ താൽപ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന പത്രം, ആക്രമണം ശക്തമാക്കി ഇസ്രയേൽ, ഹമാസ് വെടിനിർത്തലിന് തയ്യാറാകുന്നു
എന്നാണ് ആ സമരത്തെ ആ യുദ്ധത്തെ വിലയിരുത്തുന്നത്. പക്ഷേ ജന്മഭൂമി എന്ന പത്രം കാണുക, അതും ലീഡ് വാർത്തയാക്കിയിരിക്കുന്നു 24 മണിക്കൂർ വെടിനിർത്തൽ, ഗാസയിൽ മരണം 1000 കവിഞ്ഞു എന്ന് പറയുന്ന ജന്മഭൂമിയുടെ ആ വാർത്ത ആരംഭിക്കുന്നത് തന്നെ കൗതുകകരമാണ്. അതിങ്ങനെ ഇസ്രയേൽ 24 മണിക്കൂർ വെടിനിർത്താൻ ഹമാസ് ഭീകരരും സമ്മതിച്ചു. ഹമാസിനെ ഭീകരർ എന്നാണ് ജന്മഭൂമി വിലയിരുത്തിയിരിക്കുന്നത്. മറ്റൊരു പത്രവും മറ്റ് ഒരു മുഖ്യധാരാ പത്രങ്ങളടക്കം ഒരു പത്രവും ഭീകരർ എന്ന് ഹമാസിനെ വിളിക്കാത്തപ്പോൾ ഒരു ഉളുപ്പും ഒരു ചളിപ്പുമില്ലാതെ ജന്മഭൂമി അവരെ ഭീകരരെന്ന് വിളിച്ചുകൊണ്ട് ജനാധിപത്യവാദികളായി ഇസ്രയേലിനെ ആഘോഷിക്കുന്നു. അതും ഒരു വീക്ഷണം തന്നെ ജന്മഭൂമി ഉചിത ഭംഗിയോടെ സംഘപരിവാറിൻ്റെ സങ്കുചിത വീക്ഷണം പ്രയോഗക്ഷമമാക്കിയിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. ഈ വാർത്ത ലീഡാക്കി റിപ്പോർട്ട് ചെയ്യുമ്പോൾ